അതുപോലെ തന്നെ വായുടെ ഇവിടെ രണ്ട് മീശയൊക്കെ ഉണ്ട്. ഇത്രയും നാള് നമ്മൾ മേടിച്ചോണ്ടിരുന്ന കോഴി അല്ല, കൊറിയൻ കോഴി. എന്നാ അറ്റാക്കിക്കാൻ നോക്കി, ഒന്നും പറ്റിയിട്ടില്ലല്ലോ വിമാർക്കല്ലേ. ജമ്പൻ ജമ്പൻ കോഴി. ഇതിന് ഒരെണ്ണത്തിന്റെ വില എന്താണെന്നറിയോ? ഗസി ഒരെണ്ണത്തിന്റെ വില ഗസി. അങ്ങനെ നമ്മുടെ കിളിക്കൂട്ടിലെ കുളത്തിലെ ആദ്യത്തെ ജാപ്പനീസ് കോഴി നമ്മൾ മേടിച്ചിരിക്കുകയാണ്. ആദ്യത്തെ രണ്ട് ജാപ്പനീസ് കോഴിനെ കേട്ടോ. അപ്പൊ ഇവന്മാരെ ഇട്ടിട്ട് വേണം നമുക്ക് തീരുമാനിക്കാനായിട്ട് ഫ്യൂച്ചറിൽ ഇനി മേടിക്കണം വേണ്ടത് അല്ലേ. നല്ല രസമുണ്ട് കാണാനായിട്ട്. വീട്ടിച്ചേട്ടൻ എന്താണെങ്കിലും ഞാൻ ഇവന്മാരെ പുറത്തെടുത്ത് നല്ല വൃത്തിയായിട്ട് ഞാൻ കാണിച്ചു തരാം. നമ്മൾ വീട്ടിലോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് അധികം നേരം വെയിറ്റ് ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. എത്രയും പെട്ടെന്ന് നമുക്ക് ഇവന്മാരെ കയറ്റി നമ്മുടെ കുളത്തിലിടണം. രണ്ട് തീറ്റ മേടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ കൊടുക്കാനുണ്ട്. മമ്മിയേ ബാബാ. മമ്മി മാസ്ക് ഒക്കെ വെച്ചോണ്ടോ വരുന്നത് കേട്ടോ. അതിന്റെ റീസൺ എന്നാണ് ചോദിച്ചു കഴിഞ്ഞാൽ മമ്മിക്ക് അതിനൊരു പല്ലെടുത്തായിരുന്നു. അപ്പൊ ഒരു സൈഡിൽ ഒരു ഇച്ചിരി നീരുണ്ട്, അതുകൊണ്ട് മമ്മി ഒരു മാസ്ക് വെച്ചിട്ടാ വരുന്നത്. ഞാൻ കൂട്ടറി ഉറങ്ങണോ? ഇവിടെ എന്നാ വെച്ചാൽ ഇവിടെ നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്തേക്ക് അഴിച്ചുകൊണ്ട് പോകും. കാര്യം എന്താ വെച്ചാൽ അല്ലെങ്കിൽ പുള്ളിക്കാർ കുറച്ച് നശിപ്പിക്കും കേട്ടോ. ശോഭ എല്ലാവരും നമ്മുടെ വീട് ലൈക്ക് ചെയ്യാൻ പറയും. ശോഭ എങ്ങനെ വന്നേ കാണിച്ച. ശോഭ എല്ലാവരും നമ്മുടെ വീട് ലൈക്ക് ചെയ്യാൻ പറയുന്ന. ശോഭ ഇപ്പൊ പ്ലേ മോഡിലാണ് കേട്ടോ. ഏ ജി എടാ എടാ, നിനക്ക് രണ്ട് വെറൈറ്റി മീനെ മേടിച്ചാ പിടിച്ചോ. ഈ അങ്ങോട്ട് രണ്ടു ദിവസമായിട്ട് പനിയായിരുന്നു കേട്ടോ. അപ്പൊ ഇന്ന് പനി കുറഞ്ഞുള്ള അവന്. ആ പനി കുറഞ്ഞപ്പോഴേക്ക് ഞങ്ങൾ ആക്റ്റീവ് ചെയ്ത് പിടിച്ചേ. ആ ഇതിപ്പോ ഇവന് രണ്ടു പിടിച്ച് വരും. കാര്യം എന്ന് വെച്ചാൽ വീഡിയോ എടുത്തോണ്ടിരിക്കുവാണ്. പിന്നെ ഇവൻ അറിയാം എന്തെങ്കിലും സാധനം വണ്ടിക്കത്ത് ഉണ്ടായിരിക്കുമെന്ന്. ഇഹാ അങ്ങോട്ടാ വണ്ടിക്കത്തൊരു മീനുണ്ട്. ആ ശോഭയാ പോകുന്നത്. വീട് ലൈക്ക് ചെയ്യാൻ പറഞ്ഞ എല്ലാവരോടും. ആ കണ്ടോ, പേടിപ്പിക്കുക, പേടിപ്പിച്ച് ലൈക്ക് ചെയ്യുക കേട്ടോ. ഇത്രയും നാള് നമ്മൾ മേടിച്ചോണ്ടിരുന്ന കോഴി അല്ല, ഒരു കിഡിലെ സാധനത്തിന് മേടിച്ചിട്ടുണ്ട്. കൊറിയൻ കോഴി അല്ല, കൊറിയൻ കോഴി കാർപ്പിന് മേടിച്ചു നോക്കുക. കൊറിയൻ ഒറിജിനൽ കൊറിയൻ കോഴി കാർപ്പ്. അല്ല കൊറിയൻ കോഴി. ആ കോക്കോ എന്ന് പറഞ്ഞല്ലോ അത്. അതാ അങ്ങനെയാണ് ഈ കോഴിക്കാർപ്പിന് ഉണ്ടാവും. ശോഭയ്ക്ക് വരെ മനസ്സിലായി കേട്ടോ. അങ്ങനെയാണ് ഈ കോഴിക്കാർപ്പിന് ഈ പേര് വന്നത്. കൊറിയൻ കോഴി ഏത്? ഒറിജിനൽ കൊറിയൻ കോഴി. എനിക്കൊരു പേര് കേട്ടോ വലിയ ചുരി വരുന്നു. കൊറിയൻ കോഴി. ഈ കോഴിക്കാർപ്പ് എങ്ങനെ കൊറിയൻ നടന്നു എന്നാ ശോഭമായി പോരല്ലേ. ബാ കാണിച്ചില്ല ബാ, വെറൈറ്റി സാധനമാണ്. ഇഹാൻ കുട്ട, അയ്യോ തമ്പീനെ വെയിലത്ത് കൊണ്ടുപോകണ്ട. തമ്പി ഇവിടെ നിന്നോ. തമ്പി ആ തമ്പി അമ്മയോട് പോക്കോ. ഇഹാൻ കുട്ട നിനക്ക് കാണണം നമ്മൾ എവിടുന്ന കോഴിനെ മേടിച്ചെന്ന്. ഇഹാൻകുട്ട നിനക്ക് കാണണം നമ്മൾ ഇവിടുന്ന കോഴിനെ മേടിച്ചെന്ന്. ആ കാണണം കേട്ടോ. അതെ, നമ്മൾ കടയിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. നമ്മുടെ ഇതിന് മുമ്പത്തെ പല വീഡിയോസും നമ്മൾ കോഴിക്കാർപ്പിനെ മേടിച്ചിട്ടുണ്ടെങ്കിലും ഇത്രയും ക്വാളിറ്റിയുള്ള ഒറിജിനൽ ജാപ്പനീസ് കോഴി, ഇമ്പോർട്ടഡ് കോഴി നമ്മൾ ഇതുവരെ മേടിച്ചിട്ടില്ല. അതായത് നമുക്ക് വണ്ടി എവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്യാം കേട്ടോ. മനാഫിക്കയുടെ കടയുടെ ഫ്രണ്ടിൽ സ്ഥലം ഉണ്ടാവാൻ ചാൻസ് ഇല്ല. വണ്ടി നിർത്തിയപ്പോഴേക്ക് മനാഫിക്ക വേറൊരു സാധനം കിടപ്പുണ്ടെന്നാണ് പറഞ്ഞത്. അതിന് നമ്മൾ മേടിക്കും മിക്കാറും. അപ്പോൾ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. ഓ സൂപ്പർ പ്രാവ് കേട്ടോ. ഇതിനെ കാണിച്ച് ഇതിൻ്റെ രസമല്ലേ ഇതിനെ കാണാൻ അല്ലേ. ഇത് ഡയമണ്ട് ആവിൻ്റെ വലുതാണോ? ഓ നല്ല രസമാണ് കാണാനായിട്ട്. പക്ഷെ പ്രാവിലെയാണ് നമ്മൾ കിളിക്കൂട്ടിനെ ഒഴിവാക്കിയാണ് നമ്മൾ മേടിച്ചാനെ. അയ്യോ അടിപൊളി. ചേട്ടനാണെങ്കിൽ ഇവന്മാരെ കവർ ചെയ്യുന്ന പോലും മാറ്റിയിട്ടില്ല. ഈ ഒന്നര അടിക്ക് മേളിലുണ്ടല്ലേ, ഒന്നര അടി ഉണ്ടോ? അടിപൊളി. രണ്ടെണ്ണം രണ്ടെണ്ണം അല്ലേ. അത് ഞാൻ പറയാൻ വരുന്നത് നമ്മൾ ഇതുവരെ നമ്മൾ ഇത്ര നാൾ മേടിച്ചോണ്ടിരുന്ന ഈ കോഴിക്കാർപ്പല്ലേ. വ്യത്യാസം കണ്ടോ? ആണോ? അപ്പൊ ഇതിന് എന്തെങ്കിലും സ്പെഷ്യൽ തീറ്റ വല്ലതും ഉണ്ടോ? കോഴിയുടെ സ്പെഷ്യൽ ഫുഡ് ഉണ്ട്. ആണോ? നമുക്ക് അത് കൂടെ എടുത്തു തരാമോ? അത് അടുത്താഴ്ച തൽക്കാലം കൊടുക്കാനുള്ള ഫീൽ നമ്മുടെ ഉണ്ട്. എടുത്തുതരാം. അടിപൊളി. എന്താണ് ഇവന്മാരെ ഇവന്മാരെ നമ്മളിപ്പോ ഇതോ ഇത് അതിന്റെ തന്നെ ചെറുതാണോ? ഇതിന് അതിന് എന്നാ റേറ്റ് വരുന്ന? അത് പീസ് 1000 രൂപ. അത് പീസ് 1000 രൂപ. ഇത് എന്നാ റേറ്റ് വരുന്ന? ഏകദേശം ഇത് 15000 രൂപയാണ് ഒരു പീസ്. 15000 രൂപ കേട്ടോ. ഒറിജിനൽ തായ്ലാന്റ് ഇമ്പോർട്ട് ചെയ്തതാണ്. നമ്മുടെ ജിയോ എന്ന് പറഞ്ഞിട്ട് കൂട്ടുകാർ നമുക്ക് കൊണ്ട് തന്ന കാർപ്പാണ്. അതായത് നമ്മൾ ഇതുവരെ നമ്മുടെ കുളത്തിൽ മേടിച്ചെല്ലാം എല്ലാവരും കൊണ്ട് തരുന്നത് കാർപ്പ് പറഞ്ഞ ഇതുപോലത്തെ കാർപ്പും ഈ പ്രിന്റ് ഉള്ള കാർപ്പ് കുറഞ്ഞ കാർപ്പാണ് എല്ലാവരും കൊണ്ട് തരുന്നത്. ഇതിനെന്താണെങ്കിലും നമ്മൾ കുളത്തിൽ കൊണ്ടിടുമ്പോൾ അറിയാൻ പറ്റും മീൻ കാണുമ്പോൾ തന്നെ ഉണ്ട്. എയർപ്ലോൺ സേഫാണ്, മീനിന് സേഫും ഉണ്ടോ? നമ്മുടെ മൊത്തം കിടക്കുന്ന കാർപ്പായിട്ട് നല്ല വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. ഇവന്മാർ എത്ര കണ്ടോ? കേട്ടോ. അപ്പൊ നമുക്ക് ഇവന്മാർ രണ്ടുപേരെ മേടിക്കാം. പിന്നെ നമ്മുടെ എന്റെ പൊന്നു ഇതെന്നാ പറ്റും അറിയോ? മനസ്സൊക്കെയാണെങ്കിൽ ആക്ച്വലി നമ്മൾ 500 അല്ലെ, 500 സ്പാഫിഷ് കൊണ്ട് നടത്തിയത് കേട്ടോ. ഇതിന്റെ അസ്ഥി കൂടെ മാത്രമേ ഉള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും ഇവന്മാർ തെന്ന് തീർത്താണ് കേട്ടോ. അത് അങ്ങനെ തിന്നുമായിരുന്നല്ലേ. അങ്ങോട്ടും ഇങ്ങോട്ടും കടിച്ച് തീർത്തല്ലേ. ഒരു കാര്യം ചെയ്യാം, അപ്പൊ നമുക്ക് ഇവന്മാരെ മേടിക്കാം.
പിന്നെ വനാഫ്രിക്ക നമ്മുടെ ഇതിന്റെ ടെട്രയുടെ തീറ്റ വേണം. മറ്റേ അന്ന് നമ്മളാ തൂക്കി എടുത്തില്ലേ, അതുകൊണ്ട് ഇരിപ്പുണ്ടോ? നമ്മൾ അന്ന് ഇതിനു മുമ്പത്തെ വീഡിയോ ഒക്കെ കാണിച്ചതാണ് കേട്ടോ. ഇവന്മാര് വലുതായി കേട്ടോ ചേട്ടാ, ഇത്ര എഴുതണ്ടോ? നല്ല വലുപ്പമായി. ഓ മൈ ഗോഡ്, പറന്നടിക്കുന്നത്. ഒരു മിനിറ്റ് ഗ്യാപ്പ് കൊടുക്കുന്നില്ലേ എന്റെ അമ്മേ. നല്ല വലുപ്പം വെച്ചല്ലേ അന്ന് വെച്ചപ്പോഴേ. അന്ന് എനിക്ക് ഇത്ര അങ്ങനെയുള്ളായിരുന്നു കേട്ടോ, അടിപൊളി. അപ്പൊ നമ്മൾ എന്താ യുവമാരെ അത് ലേറ്റ് ആക്കാൻ പറ്റത്തില്ല അല്ലേ. അപ്പൊ നമ്മൾ യുവമാരെ എല്ലാം എടുത്ത് ആണല്ലേ. ഈ ഇമ്പോർട്ടഡ് കോഴിക്ക് നല്ല റേറ്റ് ആണ് കേട്ടോ അല്ലേ. നമ്മുടെ മറ്റേ പ്രാവിനെയൊക്കെ ഒഴിവാക്കിയതാ ചുമ്മാരി. അങ്ങനത്തെ ഡയമണ്ട് പോലെ ആണല്ലേ. പക്ഷെ വലിപ്പം ഉള്ളതുകൊണ്ട് വലിപ്പം ചുമ്മാരി എങ്ങനെയാ കൂടെ ഉണ്ടാക്കുവാണോ? അതോ കൂടെ ഉണ്ടാക്കി തന്നെ മാറ്റിടുവോ? നമ്മൾ മറ്റേ ബോക്സ് വെച്ച് കൊടുക്കണം. ഒന്നും പോയിട്ടില്ലേ, ഇത് എത്രയാ പറഞ്ഞാ മതി കേട്ടോ. ദേ മീനെ കാണിച്ചു തരാം, ഒരാളുടെ സഹായം വേണ്ടി വരും കേട്ടോ. ഇവിടെ ഒരാൾ ചെയ്തുണ്ടോ എന്തോ വലിയ കാര്യം കാണാൻ വേണ്ടി വന്ന് നിൽക്കുവാണേ. തുറക്കുമ്പോൾ ചാടിക്കരുത് കേട്ടണേ. അയ്യോ ഒന്നും പറ്റിയിട്ടില്ലല്ലോ വിമാർക്കല്ലേ. ഇതുണ്ടോ ഇതുണ്ടോ ഇത്രയും വലിയ കോഴി നമ്മൾ മേടിച്ചുണ്ട് ഇതുവരെ. ഇതിനൊരു പ്രത്യേകത ഉണ്ട്, ആ പ്രത്യേകത എന്താ ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ ജമ്പൻ ജമ്പൻ കോഴി. ഇത്രയും വലിയ കോഴിക്കാർ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ? ഇതിന്റെ ഒരെണ്ണത്തിന് ഒരെണ്ണത്തിന്റെ വില എത്ര അറിയോ? ഗസി ഒരെണ്ണത്തിന്റെ വില ഗസി ഏകദേശം. അതും കൊറിയൻ കോഴി, ഒറിജിനൽ കൊറിയൻ കോഴി. ചേച്ചി പറ പപ്പ പറഞ്ഞതും ചേച്ചി പറഞ്ഞു കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ എത്രയാണ് അത്ര? ഒറിജിനൽ കൊറിയൻ കോഴി അതറിയത്തില്ല, അത് നമുക്ക് ഇട്ട് നോക്കണം. നമ്മുടെ കുളത്തിൽ കോഴിക്കാർ എന്താണ് ബ്രീഡ് ആവുന്നുണ്ട്, അപ്പൊ ഇതും ചിലപ്പോൾ ബ്രീഡ് ആകുമായിരിക്കും. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇവന്മാരെ അധികം ലേറ്റ് ആക്കാതെ കുളത്തിൽ കൊണ്ടിടാം. അപ്പാ എടി ശോഭ, നിന്നോട് വരാൻ പറഞ്ഞില്ല അതി പൊടി. അത് ഇവൾക്ക് അങ്ങോട്ട് കയറണം എന്ന് വലിയ ഇതില്ല, ഇടത്തുണ്ട് ഇവിടെ നിൽക്കും. ഇത് അടച്ചില്ലെങ്കിൽ ശോഭ നമ്മുടെ കിളിക്കൂട്ടി കയറി നമ്മുടെ കിളികളൊക്കെ പിടിക്കും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ചെയ്യേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കോഴിക്കാർപ്പിനെ നമുക്ക് വെള്ളത്തിൽ എവിടെയെങ്കിലും ഇടണം. അപ്പോൾ നമ്മൾ ആദ്യമേ ഈ വെള്ളത്തിൽ അങ്ങ് മുക്കിയിടുവാണ്, മുക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതിനോട് ഇട്ടപ്പേ ശരിക്കും പറഞ്ഞാണല്ലോ ഇത് കൊറിയനല്ല ജാപ്പനീസ് കോഴി. ആ അത് വിശ്വസനീയമാണല്ലോ, ഒറിജിനൽ ജാപ്പനീസ് കോഴി ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ട എന്താണെന്ന് വെച്ചാൽ, ഇതിനകത്ത് കണ്ടോ കുറേ പായലൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്കൊന്ന് ഇതുണ്ടോ ഇങ്ങനെ എടുത്ത് കളയണം. ഇതുണ്ടോ കോഴിക്കാർപ്പിൻ്റെ കുഞ്ഞിനെ കണ്ടോ, ഇതേ കോഴിക്കാർപ്പിൻ്റെ കുഞ്ഞ്. ഇവനെ ഉണ്ടല്ലോ, ഞാൻ ഇടാം ഇവനെ ഉണ്ടല്ലോ, നമ്മൾ ഇതിനകത്തേക്ക് നിക്ഷേപിക്കുവാണ്. ഞാൻ ഇത് നോക്കും. എന്നിട്ട് നമ്മളിത് ഇവിടുന്ന് ചപ്പൊക്കെ ഇങ്ങനെ കോരിയും കളയുവാണ്. ഇതുണ്ടല്ലോ അടുത്ത ഇത് കുറേ ഉണ്ട് കേട്ടോ. കാടിപ്പോടാ കാടിപ്പോടാ നീ പുറത്തോട്ട്. അപ്പോൾ വേറെ ഒരു കുളത്തിലും ഇതില്ല, ഈ ചപ്പ് ചവറില്ല, ഇതിനകത്ത് മാത്രം ഇങ്ങനെ വരുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ എന്തെങ്കിലും കല്ല് പോലെയൊക്കെ വെച്ച് കൊടുക്കുവാണ് അത് തടഞ്ഞു നോളത്തില്ലേ. കാരണം ഇതിനകത്ത് മാത്രമേ ഉള്ളൂ അങ്ങനെ ഒരു ചപ്പ്. അപ്പോൾ നമുക്ക് യുവമാരെ എവിടെ ഇടണ്ടേ? ഇവിടെ ഇടാം, ഇവിടെ ഇടണോ? ഇവിടെ ഇടണം. ഒരു വിഷം നോക്കാം. അപ്പോൾ എവിടെ പറഞ്ഞേ? ഞാൻ ഇവിടെ ഇവിടെ ഇനോജിന് എവിടെ പറഞ്ഞേ? ഇനോജിനടുത്ത് തന്നെ പറഞ്ഞു. മമ്മി ഒറിജിനൽ കോയിനെ എവിടെ ഇടണ്ടേ? അതിനകത്ത്. മമ്മി അതിനകത്ത് പറഞ്ഞു. ചേച്ചി ഏത് അവന്മാരെ എവിടെ ഇടണ്ടേ? കൂടുതൽ ആൾക്കാർ നടുക്ക് പറഞ്ഞിരിക്കുന്നു മമ്മി. മമ്മിക്കൊരു പല്ല് ഇവിടെ ചെറിയൊരു നീരുള്ളതുകൊണ്ടാണ് കേട്ടോ മമ്മി മാസ്ക് വെച്ചിരിക്കുന്നത്. വേണേ എടുത്ത് കാണിക്കാം, വേണേ കാണിക്കാം. കഴിഞ്ഞ ദിവസം എൻ്റെ മീശ കാണിക്കാൻ വേണ്ടി ഇവർക്കെല്ലാം ഭയങ്കര ധൃതിയായിരുന്നേ. അന്ന് വേണ്ട പോവാം വാട്ടെ. എടാ മീനെ കാണാം നിനക്ക് ബാ, മീൻ നമ്മൾ അഴിച്ചിടാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇനി വന്നേ പപ്പിമാരെ വിളിയട്ടെ. ആദ്യം ഓർമ്മ എടുക്കാം. അയ്യോ മാറിയിട്ട് അടിപൊളിയായിരിക്കും അത് കേട്ടോ. മമ്മി പറഞ്ഞു തന്നെ അതിനകത്ത് ഞാൻ പറയുന്ന കാര്യം. എപ്പോഴും തണലുണ്ട്, വെള്ളം വൃത്തി എപ്പോഴും ഇവിടെയാണ് കേട്ടോ. അതുപോലെ ഇതാണ് ഉള്ളതിൽ ഏറ്റവും വലിയ പോണ്ടുകളൊന്ന്. അപ്പൊ നമുക്ക് കാര്യം ഇതിനകത്ത് തന്നെ ഇടാം. വെള്ളം ഇവിടെ നിന്ന് ഒഴുകിക്കൊണ്ടേയിരിക്കും, അതിനൊന്നും ഒഴുകുന്നില്ല. അപ്പൊ നല്ല ക്ലീൻ ആയിട്ട് കിടക്കും. ഒരു കാര്യം ഇവിടെ അല്ലേ ചേച്ചി. അപ്പൊ ഇവനെ പൊട്ടിക്കും. നല്ല വെയിലാണ് കേട്ടോ, മഴ മാറി സൂപ്പർ വെയില്. നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ പുതിയ ബോട്ടുമായിട്ട് ഫിഷിങ്ങിന് പോയായിരുന്നു. ഫിഷിങ്ങിൻ്റെ വീഡിയോസ് കുറവാണ്, കിളിക്കൂടിൻ്റെ വീഡിയോസ് ആണ് കൂടുതലും കുറേ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞു. നമ്മൾ ഫിഷിങ്ങിന് പോകുന്നുണ്ട്, ഫിഷിങ്ങിന് പോയ വീഡിയോ സൈഡിൽ കാണിക്കുന്നുണ്ട്. ഏ അതിനിപ്പോൾ തുറന്നു വിടല്ലേ, അടുത്ത് വേണേ കണ്ടോ. കാരണം ഇത്ര അടുത്ത് ദൈവന്മാരെ കാണണമെങ്കിൽ ഭയങ്കര പാടായിരിക്കും. ഇരിക്കാൻ പാടാ യുവമാരെ. അപ്പോൾ എന്നാ സോഫ്റ്റ് അവർ കൈ കിട്ടി. പക്ഷെ ഞാൻ യുവമാരെ അങ്ങനെ തുറന്ന് വിടുന്നില്ല. കാരണം അപ്പോൾ ഇച്ചിരി കവറിങ് എടുത്ത് നീക്കിയപ്പോൾ ഞാൻ ഇവന്മാർ ജസ്റ്റ് ഒന്ന് പിടിച്ച് സോഫ്റ്റ് ആക്കട്ടെ. പിന്നെ ഇവന്മാർ എൻ്റെ കയ്യിൽ നിന്ന് ഓടിക്കഴിഞ്ഞാൽ പിന്നെ കിട്ടത്തില്ല. ഇതുണ്ട് ഇതുണ്ടോ, എന്നാ രസമുള്ള പ്രിൻ്റാണ് നോക്കിയേ. നമ്മുടെ ഇതുവരെ ഉള്ള ഓരോ
ഒറ്റ കോഴി കാർപ്പിന് ഈ ഒരു പ്രിന്റ് നമുക്ക് കിട്ടിയിട്ടില്ല. കറക്റ്റ് ഒരു എയ്റോപ്ലെയിൻ മോഡൽ ഡിസൈൻ ആണ് കേട്ടോ ചേട്ടൻ പറഞ്ഞതുപോലെ. അതുപോലെ തന്നെ വായുടെ ഇവിടെ രണ്ട് മീശയൊക്കെ ഉണ്ട്. ഇവന്മാരെ ഞാൻ ജസ്റ്റ് ഒന്ന് തിരിച്ച് കാണിക്കാവേ. ആ പോലെ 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 തലയിൽ ഡിസൈൻ കണ്ട വേറെ മറ്റേ ഗോൾഡ് ഫിഷിനെ കൂടെ ഉണ്ടല്ലേ മീ. ഇതേ പിന്നെ ഫിൻസ് ഒക്കെ ഞാൻ കാണിച്ചിരുന്നു. ഇവന്മാരുടെ ഇവന്മാരുടെ ഫിൻസ് ഒക്കെ കാണാനായിട്ട് നല്ല രസമാണ്. അതുപോലെ ദേഹം ഭയങ്കര സോഫ്റ്റാണ്. ഇതുണ്ട് ഇതുണ്ടോ ഇതുണ്ട് ഇതുണ്ടോ. എടാ പോവല്ലേടാ എടാ പോവല്ലേ. ഞാൻ ജസ്റ്റ് ഒന്ന് സൈഡാക്കി കാണിച്ചു തരാണ്ട്. ഇതുണ്ടോ ഇതുണ്ട് സൈഡ്. ഇങ്ങനെ എന്നെ രസം നോക്കി സൈഡ് കാണാനായിട്ട് വിട്ടാലേ ഇവനെ. അധികം വെയിൽ കൊള്ളണ്ടാ അപ്പൊക്കോ നീ ആടി പോളി. ഇപ്പം നമ്മുടെ ഫസ്റ്റ് ഒറിജിനൽ കോഴിക്കാർപ്പ് ഇമ്പോർട്ടഡ് കോഴിക്കാർപ്പിനെ നമ്മൾ നമ്മുടെ കുളത്തിലേക്ക് വിട്ടിരിക്കുവാണ്. ഈ ഒരു കുളത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തെ വെള്ളം 24x7 ഫിൽട്ടർ ചെയ്ത് ഒഴുകിക്കൊണ്ടിരിക്കുന്ന വെള്ളമാണ്. അവിടുന്ന് എയറേഷൻ നടക്കുന്നുണ്ട്. പലയിടത്തും എയറേഷൻ നടന്നാണ് ഈ വെള്ളം സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇവന്മാർ നല്ല അടിപൊളിയായിട്ട് ഇതിനകത്ത് കിടക്കും. രണ്ടാമത്തെ പ്രിൻ്റാണ് ഞാൻ കാണിച്ചു തരാം. ബ്രീഡാകാനുള്ള ചാൻസ് വളരെ കുറവാണ്. പക്ഷേ നമ്മളിവിടെ കോഴിക്കാർപ്പൊക്കെ ബ്രീഡാവുന്നതാണ്. നമ്മുടെ കുളത്തിൽ പക്ഷെ അത് നാച്ചുറൽ നോർമൽ കോഴിയാണ്. അപ്പം ഒന്ന് പിടിക്കുക. അപ്പം ഇങ്ങനെ അല്ല കുഴപ്പമില്ല. ഒരു നാക്കിന് പിടിക്കുവാണെങ്കിൽ മാറി നിൽക്കും കേട്ടോ. അപ്പോൾ വയ്യ വലിച്ചപ്പേ. ഇതേ നമ്മുടെ സെക്കൻഡ് കോഴിക്കാർപ്പ്. ഇത് കണ്ടല്ലോ ഞാൻ കുറച്ച് നേരം ഇവനെ അനക്കാതെ പിടിക്കുവാണ്. സെയിം ഏകദേശം ഡിറ്റോ പ്രിൻ്റാണ്. അതായത് ബ്ലാക്കും റെഡും ഓറഞ്ചും കൂടിയ ഒരു പ്രിൻ്റാണ്. ഇത് ഇവിടെയൊക്കെ വരുമ്പോഴേക്കും ചെറിയൊരു ഓറഞ്ച്. അത് സെൻറ്ററിലേക്ക് വരുമ്പോഴേക്കും നല്ല ബ്ലാക്ക്. സോറി സെൻറ്ററിലേക്ക് വരുമ്പോഴേക്കും നല്ല റെഡ്. ഇതേ സെയിം അതുപോലത്തെയൊക്കെ മീശയൊക്കെ ഉണ്ട്. നല്ല വാലും. ഇത് കണ്ടല്ലോ തീർമാരി കുറച്ച് നേരം ഇങ്ങനെ പിടിക്കുവാണെങ്കിൽ പിന്നെ അധികം അങ്ങനെ ഓടത്തില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ചെരിച്ച് കാണിച്ചു തരാം. എടാ പോവല്ലേടാ പോവല്ലേ പോവല്ലേ. ഇല്ലല്ലേ കുഴപ്പമില്ല. ഈ പോവല്ല പോവല്ലേടാ ഇത് പോവല്ലേ. ഒരു മിനിറ്റ് കൈ നിൽക്കുന്ന ഇപ്പം നിൽക്കുന്ന. അതെ കവറൊക്കെ ഇത്രയും കിടക്കില്ലായിരുന്നു. ഇതുണ്ടോ ഇതുണ്ട് ഇതുണ്ടോ ഇത് ഇതാണ് ചെരിച്ച് കഴിയും. ആ പോട്ടെ. മമ്മി പറഞ്ഞത് കറക്റ്റാണ് കേട്ടോ. ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ ഇവന്മാർ നല്ല വൃത്തി എന്നെ രസമാണ് നോക്കി നടക്കുന്ന കാണാനായിട്ട്. ഇതൊരു വേറെ ഭംഗിയല്ല കാണാനായിട്ട്. ഏ ഇതെന്തായാലും വലിപ്പം നോക്കുന്നറിയോ. എന്തായാലും വലിപ്പം നോക്കുമായിരിക്കും. എന്നാലും ചുമ്മാ ഒന്ന് പറ ഒരു മീറ്റർ നന്നായിട്ട് തീറ്റ കൊടുത്ത് വൃത്തിയാക്കി വെക്കുവാണെങ്കിൽ നല്ല ഫിൽട്രേഷൻ ഒക്കെ ഉള്ള ഒരു മീറ്റർ വലിപ്പം വെക്കും. പ്രത്യേക തീറ്റ കോഴിക്കാർപ്പിന് ഇമ്പോർട്ടൻ്റ് തീറ്റ നമ്മൾ വരുത്തുന്നുണ്ട് ഇവിടെ അടുത്ത ദിവസം. കോഴിക്കാർ പ്രഗ്നന്റ് ആണോ ചെറുത്? അതിന് വയറിരിക്കുന്നുണ്ടോ? ആ കോഴിക്കാർ പ്രഗ്നന്റ് ആണോ കേട്ടോ. ആ ഓറഞ്ച് അതിന് പിടിക്കാൻ പറ്റുമോ? പിടിക്കാൻ കിട്ടും. ഇല്ലല്ലേ ആ വയറൊക്കെ വീർ. അതുപോലെ കഴിഞ്ഞ ദിവസം നമ്മുടെ വീഡിയോക്ക് നമ്മൾ കാണിച്ചൊരു ഡയമണ്ടോ ഉണ്ട്. അതവിടെ ഉണ്ടോ നമുക്ക് നോക്കിയിട്ട് വേണം കേട്ടോ. ഇത് ഇതേണ്ടോ ഇതേ കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോക്ക് കാണിച്ചപ്പോൾ തീരെ പീക്കിരിയായിരുന്നു. ഇത് ഇപ്പം ഇവന് ഈ ഒരു വലിപ്പമായത്. ഇതേണ്ടോ അവൻ ഇനി ഒരു രണ്ട് മൂന്ന് ദിവസം കൂടെ കഴിഞ്ഞ് ഇറങ്ങി പറക്കാനായിട്ട് തുടങ്ങും. ഇത് ഇതിനകത്തെ വെള്ളമൊക്കെ നല്ല തെളിഞ്ഞ് കിടക്കുന്ന വെള്ളമാണ് കേട്ടോ. ഈ വെള്ളമൊക്കെ ഉണ്ടോ നല്ല തെളി വെള്ളമാണ് നമ്മുടെ ഉണ്ടല്ലോ. ഈ ഈ കുളം ഈ രീതിയിൽ ആ കുളം സെറ്റ് ചെയ്ത് എടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ജസ്റ്റ് ഇതിൻ്റെ അണ്ടർ വാട്ടർ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. കണ്ടല്ലോ ഇതിൻ്റെ അണ്ടർ വാട്ടർ ഇങ്ങനെയാണ്. ഇത്രയും ക്ലിയർ ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. അപ്പോൾ താങ്ക് യു സോ മച്ച്. എല്ലാവരും താങ്ക്സ് പറയാം. താങ്ക് യു സോ മച്ച്. വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യണം കേട്ടോ. ബൈ ബൈ ചേച്ചി. ബൈ ബൈ ഹിയങ്കുട്ടാ. ബൈ ബൈ. താങ്ക് യു. താങ്ക് യു. ബൈ ബൈ. കാണിച്ച് ശോഭേ എല്ലാവരും കൂടെ വീഡിയോ ലൈക്ക് ചെയ്യാൻ പറയുന്ന. ഇവിടെ രണ്ട് വെറൈറ്റി സാധനങ്ങൾ കിടപ്പുണ്ട്. ഒന്ന് റോസലിയുടെ ഒരു പേര് കിടപ്പുണ്ട്. ഇത് കറക്റ്റ് നമ്മുടെ നാടൻ തത്ത കൂട്ടല്ലേ. മോങ് ഗോപ്പലേ. നല്ല രസം കേട്ടോ. ഇങ്ങാങ്കൂട്ട നിനക്ക് കാണണം നമ്മൾ എവിടുന്ന കോയിനെ മേടിച്ചെന്ന്. ഇങ്ങാങ്കൂട്ട നിനക്ക് കാണണം നമ്മൾ എവിടുന്ന കോയിനെ മേടിച്ചെന്ന്. ആ കാണണം കേട്ടോ.